നമസ്കാരം. നമുക്കൊരു പിടി പിടിച്ചാലോ? കുട്ടനാടൻ കായലിൽ ചേട്ടാ ഞാൻ പണി റെഡിയാവും. അത് പിന്നെ റെഡിയാവും, ഉറപ്പല്ലേ? നമുക്ക് നോക്കാം. പാണ്ഡന്നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. പണ്ടിവനൊരു കളിയാലൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേ. പണ്ടിവനൊരു കളിയാലൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേ. കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമിഴ്ത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം സേവനം. കള്ളിക്കുയിലേ തഞ്ചത്തില് മീനും പിടിക്കണം. വേമ്പനാട്ടുകായൽ തിരകൾ വിളിക്കുന്നു തകതിമി തിമൃതൈ. അമ്പിളി ചുണ്ടൻ വെള്ളം തുടിക്കുന്നു തകതിമി തിമൃതൈ. കുട്ടനാടൻ കായലിൽ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമിഴ്ത്തി ഞാൻ ഇളം കള്ളും കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. തിര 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 ചെറുതിര തുള്ളും, തിര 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 മറുതിര തുള്ളും, ചെറുകരയോളം മറുകരയോളം. തിര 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 ചെറുതിര തുള്ളും, തിര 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 മറുതിര തുള്ളും, ചെറുകരയോളം മറുകരയോളം. ഒരു തിര തിര ഇരുതിര തിര ചെറുതിര തിര മറുതിര തിര കരയോടു തിരമെല്ലെ കടലിന്റെ കഥ ചൊല്ലി. തിരയോടു കരമെല്ലെ മലയുടെ കഥ ചൊല്ലി. അതു പിന്നെ മലയോട് പുഴയുടെ കഥ ചൊല്ലി. അതു പിന്നെ മുകിലോട് മഴയുടെ കഥ ചൊല്ലി. കടങ്കഥകൾ പഴങ്കഥകൾ അവയുടെ ചിറകുരുമി പദം പറഞ്ഞിനി പറന്നുയരാ. കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കുടം കമിഴ്ത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ എന്റെ പുള്ളിക്കുയിലേ എന്റെ പുള്ളിയുള്ള പുള്ളിയുള്ള പുള്ളിക്കുയിലേ. കള്ളിക്കുയിലേ എന്റെ കള്ളിക്കുയിലേ എന്റെ കള്ളി പുള്ളി പുള്ളിയുള്ള കള്ളിക്കുയിലേ. അല കടലല അല ഇളകുമ്പോൾ നുരപദ നുര നുര ചിതറുമ്പോൾ എന്തൊരു മോഹം എന്തൊരു ചന്തം. അല കടലല തിര ഇളകുമ്പോൾ നുരപദ നുര നുര ചിതറുമ്പോൾ എന്തൊരു മോഹം എന്തൊരു ചന്തം. വിരൽ തൊട്ടു മണത്തരി അതിലൊരു നുര ചെറുപദ നുര നുരക്കരയിലെ മണലിനു കടലൊരു കുറി ചൊല്ലി. കുറിമാനം എടുത്തൊരു തെന്നലിനു കര നൽകി. തെന്നലത് പറ പറ നഗലത്തെ മുളയുടെ കടലിന്റെ കരളിലെ കനലിനു കട നൽകി. മുളപാടി കാറ്റാടി കടലിന്റെ കഥയെല്ലാം നാടറിഞ്ഞേ കാടറിഞ്ഞേ. കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കുടം കമിഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം സേവനം. കള്ളിക്കുയിലേ തഞ്ചത്തിന് മീനും പിടിക്കണം. വേമ്പനാട്ടുകായൽ തിരകൾ വിളിക്കുന്നു തകതിമി തിമൃതൈ. അമ്പിളി ചുണ്ടൻ വെള്ളം തുടിക്കുന്നു തകതിമി തിമൃതൈ. കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി അന്തിക്കൂടം കമിഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമിഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമിഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പൊളിച്ചു. ഇതാണ് ഒരു റാപ്പറും ഒരു പ്രൊഫഷണൽ ഗായകനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി. ആരാ പറഞ്ഞ മേഡം പ്രൊഫഷണൽ അല്ലാന്ന്?
ചേട്ടാ കലക്കിയില്ലേ? റാപ്പർ ചേട്ടാ, ഐ എം ജസ്റ്റ് റാപ്പർ. എനിക്കും പ്രവേടനെ പോലെ റാപ്പ് ചെയ്താൽ കൊള്ളാൻ വലിയ ആഗ്രഹമുണ്ട്. എന്നെ പഠിപ്പിക്കോ? ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ പഴയകാല റാപ്പർ. മേഡം ചേട്ടനെ കൊണ്ട് റാപ്പ് ചെയ്യിപ്പിക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം? അതെ, ഒന്ന് ശ്രമിച്ചാലോ മതി ചേട്ടാ. അയ്യോ, എനിക്ക് ഇപ്പൊ പെട്ടെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ആകെ ചുറ്റിപ്പോവും. ഇപ്പൊ ഞാൻ പെട്ട പോലെ ഇപ്പൊ ഞെട്ടിച്ചതുപോലെ തിരിച്ചങ്ങോട്ടൊന്നും രണ്ടുപേരി അയ്യോ വേണ്ട ചേച്ചി, അല്ലെങ്കിൽ ഞാനിപ്പോ ഈ പണി നടത്തിയ പോലും, അല്ലെങ്കിൽ പുള്ളിക്കാരനൊക്കെ അത് ഈസിയാണ്. ഞാൻ പറഞ്ഞ അയ്യോ പഠിക്കണം. അങ്ങനെയൊന്നുമില്ല. ഏയ് ഞാനിങ്ങനെ അന്താളിച്ചതോ ഇപ്പൊ പാടിയപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കരുത്, ഇങ്ങനെ വരികളൊക്കെ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഇത് ഞാൻ ആലോചിക്കരുത് അവിടെ ഇരുന്ന്. ഇതിൽ തന്നെ ഒരു വലിയ പോർഷൻ ഇപ്പോഴുള്ള പകുതി മുക്കാൽ റാപ്പേഴ്സിന് അവിടെ ഒരു റാപ്പ് ഉണ്ട്. യെസ്, അതിലൊരു റാപ്പ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഓൾഡ് സ്കൂളാണ്. നമ്മളെ USA-ലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഓൾഡ് സ്കൂൾ ഹിപ്ഹോപ്പിനെ തേടിയിട്ട് അതൊക്കെ ഔസേപ്പച്ചൻ സാറ് തന്നെ അതൊക്കെ മുന്നേ ചെയ്തു വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും. അതെ, അപ്പൊ അതൊന്നും നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവരുടെയൊക്കെ ബ്ലെസ്സിങ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നത്. ഇവരുടെയൊക്കെ പാട്ടുകൾ കേട്ടുകൊണ്ടാണ് നമുക്ക് ഇപ്പൊ നല്ല സംഗീതങ്ങൾ ഉണ്ടാക്കാനും കേൾക്കാനും ഒക്കെ പറ്റുന്നത്. അപ്പോ താങ്ക് യു സോ മച്ച്. താങ്ക് യു സോ മച്ച്.